കരവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡി പരിശോധന നടത്തിയ ബിസിനസ്സുകാരുടെ ഇടപാടുകളിൽ ദുരൂഹത. സതീശനും അനിൽ സേട്ടനും കരവന്നൂർ ബാങ്കിൽ നിന്നും അനുവദിച്ചത് കോടികൾ. ഇവരുടെയും ഇരുവരുടെയും ഇടപാടുകൾ വിശദമായി പരിശോധിക്കാൻ ഇ ഡി എം മനോജ ചേർന്നു. വിവരങ്ങളുമായി മനോജ, വിശദാംശങ്ങൾ. ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് മന്ത്രി മുൻ മന്ത്രിയായിട്ടുള്ള എ സി മൊയ്തീന്റെയും അതുപോലെ ബിനാമികളെന്ന് സംശയിക്കുന്ന ബിസിനസ്സുകാരുടെയും വീട്ടിൽ നടത്തിയിട്ടുള്ള പരിശോധനയും നടത്തിയതിൽ ഈ ബിസിനസ്സുകാരുടെ ഇടപാടുകളിൽ ദുരൂഹതയെന്ന് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഈ സതീശനും അനിൽ സേട്ടും, അതായത് കോടൈ സ്വദേശി സതീശനും ചേർപ്പ് സ്വദേശിയായിട്ടുള്ള അനിൽ സേട്ടനും ഈ കരുവന്നൂർ ബാങ്കിൽ നിന്ന് അനുവദിച്ചത് കോടികളെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഈ ഇരുവരുടെയും ഇടപാടുകളിൽ വിശദമായി പരിശോധന നടത്തുവാൻ വേണ്ടിയിട്ടാണ് ഇ ഡി എടുത്ത തീരുമാനം. എന്തായാലും ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുൻമന്ത്രി എ സി മൊയ്തീന്റെ വീട്ടിലടക്കം 22 മണിക്കൂറാണ് ഇ ഡി പരിശോധന നടത്തിയത്. അതിൽ നിന്നും മറ്റ് രേഖകളെല്ലാം തന്നെ കണ്ടെടുത്തിരുന്നു. അതിനെ തുടർന്ന് ഇവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചിരുന്നു. എന്തായാലും ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം ഈ ഒരു ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഈ 100 കോടിയുടെ തട്ടിപ്പ്, അതുപോലെ 300 കോടിയുടെ ക്രമക്കേടാണ് ഈ ബാങ്കിൽ നടന്നിട്ടുള്ളത്. ഇതിലൊക്കെ ആദ്യം തന്നെ ഇരിങ്ങാലക്കുള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത് 2021ലാണ്. തുടർന്ന് പ്രാദേശിക നേതാക്കളിലും മറ്റ് ജീവനക്കാരിലും മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു അന്വേഷണമാണ് ഇന്ന് പല ബിസിനസ്സുകാരിലേക്കും മുൻ മന്ത്രിയിലേക്കും വരെ എത്തിയിരിക്കുന്നത്. ഇതിൽ തന്നെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവായിട്ടുള്ള മുൻ എം എൽ എമായിട്ടുള്ള അനിലക്കര ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ മൊയ്തീന്റെ ഉപദേശപ്രകാരമാണ് ബിജു കരീമാണ് ഇത്തരത്തിൽ അനിൽ സേട്ടിനെ കരുവന്നൂരിൽ നിക്ഷേപനാക്കുന്നതെന്നാണ്. അതായത് ഈ മൊയ്തീനും ഈ അനിൽ സേട്ടിനും തമ്മിൽ നിരന്തരമായിട്ട് ബന്ധമുണ്ടായിരുന്നുവെന്നും ഇവർ തമ്മിൽ നിരന്തരം ഇടപെടുമായിരുന്നുവെന്നും ഒക്കെ ഇ ഡി സംശയിക്കുന്നുണ്ടായിരുന്നു. അതിനേക്ക് അടിസ്ഥാനത്തിലാണ് ഈ ഫോൺ രേഖകൾ അടക്കം ക്രോസ് ചെക്ക് ചെയ്തത്. അതിൽ നിന്നാണ് ഇത്തരത്തിൽ സതീശനും അനിൽ സേട്ടനും ഈ ബാങ്കിൽ അനുവദിച്ചത് കോടികളാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ രണ്ടുപേരുടെയും ഇടപാടുകളിൽ വിശദമായിട്ടുള്ള ഒരു പരിശോധന തന്നെ ഇ ഡി നടത്തും. ഇതുമായി ബന്ധപ്പെട്ട് എ സി മൊയ്തീന് ഇ ഡി നോട്ടീസ് അയക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇ ഡി ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് അയക്കും എന്ന് തന്നെയാണ് നിഗമനം. മനോജാണ് വിവരങ്ങൾ നൽകിയത്.